ഹലോ എവരിബഡി, എൻ്റെ പേര് ജിബിൻ, ഇതെൻ്റെ ഫ്രണ്ട് ഉമർ. ബേസിക്കലി ഞങ്ങൾ ടീച്ചേഴ്സാണ്. ഞാൻ കാലിക്കറ്റ് നിന്ന് വരുന്നു, അദ്ദേഹം മലപ്പുറത്താണ്. ഞങ്ങൾ മാൽഡീവ്സിൽ മിനിസ്ട്രിയിൽ, എഡ്യൂക്കേഷൻ മിനിസ്ട്രി വർക്ക് ചെയ്യായിരുന്നു ടീച്ചേഴ്സായിട്ട്. അപ്പം കാലങ്ങളായിട്ട് ഞാനിങ്ങനെ ശരിക്കും ബേസിക്കലി ഒരു കൃഷി ബേസ് ചെയ്തിട്ടുള്ളൊരു ഫാമിലിയിൽ ആയതുകൊണ്ട് തന്നെ കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ടും പലപ്പോഴും ഇങ്ങനെ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ യൂട്യൂബിൽ പല വീഡിയോസൊക്കെ ഇങ്ങനെ വാച്ച് ചെയ്യും. അങ്ങനെ വാച്ച് ചെയ്യുന്ന സമയത്ത് എന്നെ അട്രാക്ട് ചെയ്ത സംഭവമാണ് ഈ മൊയൽ ഫാമിംഗ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വളരെ പല പല വ്യക്തികൾ ഇതിങ്ങനെ ചെയ്യുന്നുണ്ട് മൊയൽ ഫാമിംഗ്. അതിൽ നിന്നും ഒത്തിരി വ്യത്യസ്തമായിട്ട് ഒരു വ്യക്തിയുടെ ഫാമിംഗ് രീതികൾ വ്യത്യസ്തമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, ഡോക്ടർ മിഗ്ദാൽ എന്ന വ്യക്തിയുടെ. അപ്പോൾ ഞാൻ നോക്കുമ്പം പല വ്യക്തികളും നിപ്പിളിലൂടെ വെള്ളം കൊടുക്കുക, അതുപോലെ രണ്ട് മൂന്ന് നിലയായിട്ട് കൂട് നിർമ്മിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒറ്റ നിലയായിട്ട് കൂട്, അതുപോലെ മൺപാത്രത്തിൽ വെള്ളം കൊടുക്കുന്നു, അങ്ങനെയുള്ള വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യത്യസ്തത? അപ്പോൾ അതിനുള്ള ആൻസർ എനിക്ക് കിട്ടിയത് അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ്, ഡോക്ടർ മിഗ്ദാൽ. ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഇതിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗവേഷണവും അതിൻ്റെ അറിവ്, ആ അറിവിൽ നിന്ന് കിട്ടിയ ഒരു കാര്യമാണ്. അപ്പോൾ ഒത്തിരി സ്ഥലങ്ങളിൽ, ഏതാണ്ട് എൻ്റെ ഒരു അറിവ് പ്രകാരം ഏതാണ്ട് ഒരു 15 states അദ്ദേഹത്തിന് ഫാമുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ കർഷകരുണ്ട്, 50,000+ കർഷകരുണ്ട്. അപ്പോൾ ഇവരുടെ ഇടയിലെല്ലാം ഇത്രയും പേർക്ക് വേണ്ടി വർക്ക് ചെയ്തു. ഇതിൽ തന്നെ അദ്ദേഹം ഗവേഷണം നടത്തി, അദ്ദേഹത്തിൻ്റെ അറിവിൽ നിന്നാണ് അദ്ദേഹം ഇങ്ങനൊരു രീതി അദ്ദേഹം കണ്ടുപിടിച്ചത്. അപ്പം വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു രീതിയായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ആശയുടെ മുറ്റത്താണ് നിൽക്കുന്നത്. ഞാൻ എത്തിയത് കാണിച്ചാൽ നല്ലൊരു അറിവ്, ആ ഒരു അറിവ് ശരിക്കും ഇത്രയും പേരിൽ നിന്ന് എനിക്ക് കണ്ടെത്തിയത് അങ്ങനെ ഒരു രീതിയിലാണ്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയത്. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആ രീതികൾ പിന്തുടർന്ന് അതുപോലൊരു കർഷകനാകുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്. ബേസിക്കലി ഞാനൊരു കർഷക കുടുംബത്തിൽ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ആഗ്രഹം ഉണ്ട്. ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് പേര് ഇവിടെ വന്നു. ഇതിനകത്ത് ഒന്നും ഒരു അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവം ഇവിടെ ഫീൽ ചെയ്തില്ല. നിങ്ങൾ അതിൻ്റെ ആദ്യം വരുന്ന സാധാരണ ഒരു ബിസിനസ് എന്തോ ആയിക്കോട്ടെ, നമ്മളെന്താ ചെയ്യുക, നമ്മുടെ പ്രൊഡക്റ്റ് വിൽക്കുക, നമ്മുടെ പ്രൊഡക്റ്റ് എന്തായാലും അവർ മേടിക്കണം, അതിന് വല്ല കാര്യങ്ങൾ നമ്മൾ സാധാരണ ചെയ്യുക. ഇവിടെ നമ്മൾ എനിക്ക് ഫീൽ ചെയ്തത് എന്താ വെച്ചാൽ, അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവമല്ല അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇതിൻ്റെ നെഗറ്റീവ് കാര്യങ്ങൾ, ഇതിങ്ങനെയൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ട് ഒരു ഓൺ നമുക്ക് വേറൊരു ഒരു ആത്മാർത്ഥമായി ചെയ്യണം, ഇതുകൊണ്ടൊക്കെ ജീവിതമാർഗമാക്കാൻ കഴിയും എന്നുള്ളവർ മാത്രമേ തിരഞ്ഞെടുക്കൂ. ഒരു അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവമേ ഇവിടെ ഫീൽ ചെയ്തില്ല. താല്പര്യമുണ്ടെങ്കിൽ മാത്രം, അതും ഫാമിലിയുടെ പരിപൂർണമായ സപ്പോർട്ടോടുകൂടെ, എസ്പെഷ്യലി CD ആകട്ടെ. അതെ, CD മേടിക്കുന്ന കാര്യം വേണമെങ്കിൽ, അറിയണമെങ്കിൽ ഈ CD ഇവിടുന്ന് മേടിച്ച് വെച്ചിട്ട് ഇവിടുന്ന് പ്രൊഡക്റ്റ് മേടിക്കണമെന്നില്ല. അതെ, അറിവ് നേടുക, മാക്സിമം അതേപ്പറ്റി പഠിക്കുക. അതായത് നമ്മൾ കൊണ്ടുപോയി, നമ്മൾ കുറേ ക്യാഷ് മുടക്കിയിട്ടാണ് ഇത് വാങ്ങുന്നത്, കൊണ്ടുപോയി വളർത്തുന്നു, അതിൻ്റെ അറിവില്ലെങ്കിൽ, അത് എങ്ങനെ ചെയ്യണം എന്നറിയത്തില്ലെങ്കിൽ പലത് ശത്രുവും. നമുക്ക് ബിസിനസ് അതും എപ്പോഴായാലും ലാഭത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്തത്, ഒരു ഏണിങ് കിട്ടാൻ വേണ്ടിയാണ്. അത് കിട്ടാതെ വരുന്നു, നമുക്ക് നഷ്ടമായി തീരുന്നു. പക്ഷെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഒരിക്കലും ഇവിടുന്ന് നമ്മളെ അങ്ങനെ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല, നമ്മളെ ഫോഴ്സ് ചെയ്യുന്നില്ല. നമ്മുടെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ മെറിറ്റ്സിനേക്കാൾ കൂടുതൽ നീ മെറിറ്റ്സ് ഇങ്ങനെയൊക്കെയാണ്, എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ ഓക്കെയാണ്, നമുക്ക് അതിൻ്റെ കാര്യം കൊണ്ടുനടക്കാൻ പറ്റും. അത്തരം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക എന്നുള്ള രീതിയിലേക്ക്. തീർച്ചയായിട്ടും. യെസ്. പിന്നെ വേറൊരു പ്ലസ് പോയിന്റ് ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു മാർക്കറ്റിനായിട്ട് അലയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മുടെ എത്രമാത്രം നമുക്ക് വളർത്തിയെടുത്തു കഴിഞ്ഞാലും ഇന്നത്തെ മെയിൻ പ്രോബ്ലം അത് മാർക്കറ്റിന് വേണ്ടി അലയുക എന്നുള്ളത്. ഇവിടെ എത്ര വേണമെന്നുള്ളതാണെങ്കിലും അവർ തിരിച്ചെടുക്കും. അപ്പോൾ അതൊരു ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ ബാക്കിയുള്ള ഫാമുകളെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെയും വെച്ച് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ വ്യത്യസ്തം. തിരിച്ചെടുക്കുന്ന മാത്രമല്ല, മണി ഓൺ ദ ടൈമാണ് പെൻഡിങ് ഇല്ല അല്ലേ. ഇവൻ്റെ രാത്രി 2 മണിക്ക് വന്നാൽ പോലും പ്രൊഡക്റ്റ് മേടിക്കാൻ റെഡിയാണ്. അതെ അതെ. അപ്പം ഇത്തരത്തിലുള്ള കുറേ ഏറെ പ്രത്യേകതകൾ, അതാണ് ഞങ്ങളെ ഈ മുറ്റത്തേക്ക് ആകർഷിച്ചത്. ഇതിലൊരു ഭാവി ഞങ്ങൾക്കുണ്ടാകും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. താങ്ക് യു. താങ്ക് യു സാർ.